ഹായ് ഗൈസ്, നമ്മൾ നോക്കാനായിട്ട് പോകുന്ന മൂവിയുടെ പേരെന്ന് പറയുന്നത് ഡ്രാക്കുള അൺടോൾഡ് എന്ന് പറയുന്ന മൂവിയാണ്. അപ്പോൾ ഈ ഒരു മൂവിയുടെ ബേസിക് കോൺസെപ്റ്റ് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഇതിൽ പറയപ്പെടുന്നത് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, വാമ്പയറുകളുടെ ഒറിജിനെ പറ്റിയായിരിക്കും. വാമ്പയറുകൾ എങ്ങനെയാണ് ഭൂമിയിലേക്ക് വന്നതെന്നും എവിടെ വെച്ചാണ് ഉണ്ടായത്, അങ്ങനെയുള്ള ഒരു ബേസ് കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ആയിരിക്കും ഈ മൂവിയിലൂടെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ മൂവിയിലേക്ക് കടക്കാം. ഈ ഒരു സിനിമയുടെ ആദ്യത്തെ സീനിൽ കാണിക്കുന്നത് ഒരു കൊച്ചുകുട്ടിയുടെ വോയിസ് ഓവർ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര കൊടൂരമായിട്ടുള്ള ഒരു പട. ആരതാ നോക്കുമ്പോഴത്തേക്ക് ടർക്കിഷുകാരുടെ പടയായിരിക്കും. പല ആൾക്കാരെയും അവിടെ അടിമപ്പെടുത്തി വെച്ചിരിക്കുകയായിരിക്കും ഈ ഒരു പടയിലേക്ക് ചേരാനായിട്ട്. ക്രൂരമായ കുറേ നിയന്ത്രണങ്ങളും കാര്യങ്ങളൊക്കെ അതിലേക്ക് കൊണ്ടുവരികയാണ്. അവരുടെ പല രീതിയിലുള്ള ജീവിത വ്യതിയാനങ്ങളും സംഭവിച്ചിട്ട് അവർ ആരെയും കൊല്ലാനും മുതിരുന്നവരായിരിക്കും. യാതൊരു രീതിയിലുള്ള അറപ്പോ കാര്യങ്ങളോ അവർക്കുണ്ടായിരിക്കത്തേയില്ല. അങ്ങനെ ലക്ഷ്യങ്ങളെ അവർ അങ്ങനെ കൊന്നെടുക്കുകയാണ്. ഈ ടർക്കി പടയെന്ന് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് വിചാരിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള കുറേ കാര്യങ്ങൾ അവിടെ സംഭവിക്കുകയാണ്. ഇത്രയും നല്ലൊരു പടയുള്ളപ്പോൾ അതിലും അത്യുഗ്രമായിട്ടുള്ള ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് കേട്ട ഈ പടയിലുള്ള ആൾക്കാർ വരെ പേടിച്ചു പോകുന്ന ഒരു വ്യക്തി. ഇപ്പോൾ കാണിക്കുന്നത് നമ്മുടെ ഹീറോയാണ്. ഹീറോ ഇപ്പോൾ ഇരിക്കുന്നത് ട്രാൻസിൽവേനിയയിലാണ്. അപ്പോൾ ട്രാൻസിൽവേനിയയിൽ നോക്കുമ്പോഴത്തേക്കും ഒരു പടത്തലവനായിട്ടായിരിക്കും നമ്മുടെ ഹീറോ ഇരിക്കുന്നത്. അവിടെ ഒരു മലയുടെ താഴ്വാരത്ത് നിൽക്കുന്ന സമയത്താണെങ്കിൽ ടർക്കിഷുകാരുടെ പടയുടെ ഒരു ഹെൽമറ്റ് കാണുകയാണ്. ആ ഒരു കവചം കാണുമ്പോഴത്തേക്ക് ടർക്കിഷുകാർ ഇവിടേക്ക് വരുന്നുണ്ടോ എന്നൊരു സംശയം നമ്മുടെ ഹീറോയ്ക്ക് ഉദിക്കുകയാണ്. അവർ ഇവരുമായിട്ട് ഒരു പോരിന് വരുന്നുണ്ട്, യുദ്ധത്തിന് തയ്യാറായിട്ടായിരിക്കും അവരെത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞൊരു മലയുടെ മുകളിൽ കാണിക്കുകയാണ്. അവർ അവിടെ തന്നെ കാണും ഇവരുടെ ഈ ഒരു ഹെൽമെറ്റ്. ഇവിടെ കാണുമ്പോഴത്തേക്ക് അവരെന്തായാലും വരാതെ ഈ ഒരു സാധനം കാണത്തില്ലല്ലോ, നിങ്ങൾ പടയെ ഒരുക്കുമെന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ പറഞ്ഞു വിടുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഹീറോ ഇപ്പോൾ ഈ ഒരു മലയെ നോക്കി പോവുകയാണ്. അതോടൊപ്പം തന്നെ രണ്ട് സിപ്പോയികളും ഇയാളുടെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവർ മലയേറി മുകളിലെത്തുന്ന സമയത്ത് അവിടെ ഒരു ഗുഹ കാണുകയാണ്. അതിൻ്റെ അടുത്തെത്തുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് വവ്വാലുകൾ നിറയെ പറന്നു പോവുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ഹീറോയ്ക്ക് മനസ്സിലാവുന്നുണ്ട് ഇതിൻ്റെ അകത്ത് ആരോ ഉണ്ട്, ഇല്ലെങ്കിൽ വവ്വാലുകൾ എങ്ങനെ പറന്ന് വെളിയിലേക്ക് വരും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹീറോ അകത്തേക്ക് കയറുന്ന ബാക്കിൽ നിന്ന് തന്നെ രണ്ട് സിപ്പോയകളും അകത്തേക്ക് കയറി പോവുകയാണ്. ഓരോ അടി വെച്ച് ഇങ്ങനെ അകത്തേക്ക് പോവുകയാണ്. അവിടെ നിറയെ ഹെൽമെറ്റും കവചങ്ങളും കാര്യങ്ങളൊക്കെ ഇരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അവിടെ നിറയെ ആൾക്കാരുടെ ബോണും കാര്യങ്ങളൊക്കെ ചിതറിക്കിടക്കുകയാണ്. ഇത് കാണുമ്പോൾ തന്നെ നമ്മുടെ ഹീറോയ്ക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് ചെയ്യുന്നത് എന്തായാലും തുർക്കിയിലുള്ള പടയിലുള്ള ആൾക്കാരായിരിക്കത്തില്ല. അങ്ങനെ അകത്തേക്ക് കയറുന്ന സമയത്ത് ഒരു വിചിന്നമായ ഒരു മൃഗം അവിടേക്ക് വന്ന് ഇവിടെ ഉണ്ടായിരിക്കുന്ന ഈ മൂന്ന് പേരുടെയും അറ്റാക്ക് ചെയ്യാനിട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഹീറോയുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് സിപ്പോയികളെയും ഓൺ ദ സ്പോട്ട് ആ ഒരു മൃഗം കടിച്ചു തിന്ന് കളയുകയാണ്. അതിനുശേഷം ഇപ്പം ബാക്കിയുള്ള നമ്മുടെ ഹീറോയാണ്. ഹീറോയുടെ അടുത്തേക്ക് ഓടി വരുമ്പോഴത്തേക്ക് ഹീറോ വെളിച്ചം വരുന്ന ഒരു സ്ഥലത്തേക്ക് പോയിരിക്കുകയാണ്. സൂര്യപ്രകാശം അടിക്കുന്ന സമയത്താണെങ്കിൽ ഈ ഒരു മൃഗം വെളിയിലേക്ക് വരാനായിട്ട് ശ്രമിക്കുന്നില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ ഹീറോയുടെ വാളിൽ കുറച്ച് ബ്ലഡുമായിട്ടുണ്ടായിരുന്നു. ഈ ബ്ലഡ് സൂര്യപ്രകാശം അടിച്ച ഉടനെ തന്നെ പുഷ്പം പോലെ ഇങ്ങനെ വെറും പുക പോലെ ഇങ്ങനെ മാഞ്ഞു പോകുന്ന ഒരു കാഴ്ചയും കാണിക്കുകയാണ്. ഇത് ഈ ഒരു നാട്ടിലെ ഏതെങ്കിലും വിദഗ്ധന്മാർക്ക് കാര്യമറിയാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹീറോ നേരെ ഒരാളുടെ അടുത്തേക്ക് പോവുകയാണ്. അയാൾ കുറേ ഗ്രന്ഥങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ച് കുറേ കാര്യങ്ങൾ നമ്മുടെ ഹീറോയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പഴയകാല റൊമാനിയൽ ആൾക്കാരാണെങ്കിൽ ഇതുപോലൊരു മൃഗം വരുമെന്നുള്ള ഒരു അസംഷനിലായിരിക്കും ഇരിക്കുക. അതിപ്പോൾ എന്തായാലും വന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് അയാൾ പറയുകയാണ്. ഈ ഒരു വ്യക്തി എങ്ങനെയാണ് ഉരുവായതെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഒരാൾക്ക് ഭയങ്കരമായിട്ട് ഈ ദുഷ്ടശക്തികളും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് പാതാളത്തിൽ നിന്ന് ഒരു പിശാചിനെ അങ്ങോട്ടേക്ക് ആവാഹിച്ച് വരുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു ഡെവിളിൻ്റെ ശക്തികളെല്ലാം ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് ഈ ഒരു ഡെവിള് തന്നെ കൊടുക്കുകയായിരിക്കും. എന്നാൽ ഈ ഒരു ശക്തികളെല്ലാം ആവാഹിച്ചെടുത്തതുകൊണ്ട് തന്നെ ആ ഒരു ഡെവിൾ ഒരു ശാപം കൊടുക്കുന്നുണ്ടായിരിക്കും ഒരാളെ അല്ലെങ്കിൽ ഒരു മനുഷ്യനെ ഇതുപോലെ കഴിക്കാതെ അല്ലെങ്കിൽ അവിടേക്ക് വരുത്തി കൊല്ലാതെ ഈ ഒരാൾക്ക് ശാപം മാറത്തില്ല. ശാപം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ സൂര്യപ്രകാശം കൊണ്ടു കഴിഞ്ഞാൽ, അതായത് സൂര്യപ്രകാശം ഉള്ളടത്തേക്ക് ഈ ഒരാൾക്ക് ഇറങ്ങാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ഒരു ഗുഹയ്ക്കകത്ത് തന്നെ അടഞ്ഞിരിക്കുന്ന രീതിയിലേക്കായിരിക്കും ഈ ഒരു ശാപം കൊടുക്കുന്നത്. ഇക്കാര്യങ്ങളെല്ലാം പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഹീറോ പറയുകയാണ് ഈ ഒരു വാർത്ത മാത്രം ഒരിക്കലും ഇവിടെയുള്ള ആൾക്കാർ അറിയാനായിട്ട് പാടില്ല. കാരണം തുർക്കിപ്പട എപ്പോഴാണ് ഈ ഒരു ദേശമായിട്ട് യുദ്ധം വയ്ക്കുന്നതെന്ന് ദൈവത്തിന് പോലും അറിയാതിരിക്കുന്ന ആ ഒരു സാഹചര്യമായിരുന്നു. ഇതും കൂടി ഇനി അറിഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ഭയങ്കരമായിട്ട് ടെൻഷനും കാര്യങ്ങളൊക്കെ അടിക്കും. അതുകൊണ്ട് ഈ കാര്യം അറിയരുതെന്ന് പറയുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ഹീറോയും തൻ്റെ വൈഫിനെയും അതുപോലെ ഒരു കുഞ്ഞിനെയുമാണ്. ഇവർ മൂന്ന് പേരുമായിരിക്കും ഫാമിലി. അപ്പോൾ നമ്മുടെ ഹീറോയുടെ വൈഫിൻ്റെ അടുത്ത് ഇങ്ങനെ കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത ദിവസത്തിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഈസ്റ്റർ ദിനമായിരിക്കും.
നല്ല രീതിയിലുള്ള ഉത്സവവും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു ഫംഗ്ഷനിലേക്ക് ഇവരാണെങ്കിൽ കുറേ സാധനങ്ങളൊക്കെ വാങ്ങുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ ഫെസ്റ്റിവൽ ആഘോഷിക്കാനായിട്ടും ഇവർ തീരുമാനിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഹീറോ തൻ്റെ പൂർവ്വകാല ചരിത്രവും കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഹീറോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു രാജ്യത്തിൻ്റെ രാജാവിൻ്റെ മകനായിരിക്കും. അപ്പോൾ ഇദ്ദേഹമാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ മകൻ്റെ പ്രായത്തിൽ തന്നെ ഇവിടെ നിന്ന് ഒരു തടവുകാരനെ പോലെ നേരെ കൊണ്ടുപോകുന്നത് ടർക്കിയിലേക്കായിരിക്കും. അപ്പോൾ ടർക്കിഷുകാരുടെ ആ ഒരു പടയിൽ സ്ലേവിനെ പോലെ ഒരു അടിമയെ പോലെ അവിടെ പണിയെടുക്കുകയാണ്. അവസാനം എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടായിരിക്കും ഇവിടെ വരിക. അപ്പോൾ ടർക്കിയിലുള്ള ആ ഒരു ദേശത്ത് ഈ ടർക്കിഷുകാരുടെ ഒരു പ്രത്യേകത പറയുകയാണ്, ആ ഒരു പടയിലായിരുന്നു കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും വെറുതെ ഇങ്ങനെ കൊന്നുകൊണ്ടേയിരിക്കണം, അല്ല എങ്കിൽ അവർ നമ്മളെ കൊന്നുകളയും എന്നുള്ളൊരു കൊടൂരമായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ നിർത്തുകയാണ്. ഈ ഒരു രാജ്യത്താണെങ്കിൽ ഈസ്റ്റർ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാരെല്ലാവരും ബിയറും കാര്യം അങ്ങനെയുള്ള എല്ലാ പരിപാടിയും ചെയ്തിട്ട് നല്ല രീതിയിൽ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ വലിയ വിരുന്നും സൽക്കാരവും കാര്യങ്ങളൊക്കെ ആയിരിക്കും അവരവിടെ ഒരുക്കിയിരിക്കുക. അങ്ങനെ ഇതൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം അവിടെയുള്ള ആൾക്കാർ സന്തോഷകരമായിട്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് കുറേ ആൾക്കാർ പറയുന്നുണ്ട്, രാജാവേ നിങ്ങൾ കാരണമാണ് ഈ ഒരു നാട് ഇത്തരത്തിൽ നല്ല രീതിയിൽ തന്നെ പുലർന്നുകൊണ്ട് പോകുന്നത്. അല്ലെങ്കിൽ ഡെയിലി ഓരോ തർക്കിക്കാരാണെങ്കിൽ ഇവിടെ വന്നിട്ട് ഇങ്ങനെ അടിവെച്ചുകൊണ്ടേ ഇരിക്കും. ഇപ്പോൾ ടർക്കിഷുകാരുടെ യാതൊരു വിധ ബഹളവും കാര്യങ്ങളൊന്നുമില്ല. തുർക്കിക്കാർ മൊത്തമായിട്ട് നമ്മളെ ഫ്രീ ആയിട്ട് വിട്ടിരിക്കുകയാണ്, നിങ്ങൾ കാരണമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ നമ്മുടെ ഹീറോയെ വാഴ്ത്തി പുകഴ്ത്തി വയ്ക്കുകയാണ്. ഇതേ സമയം വാതിലുകൾ തുറന്നിട്ട് ഈ ഒരു സ്ഥലത്തേക്ക് കുറേ ആൾക്കാർ കയറി വരികയാണ്. ആരാ നോക്കുമ്പോഴത്തേക്ക് തുർക്കിയിലെ പടയാളികളായിരിക്കും. അവർ വന്നിട്ട് നമ്മുടെ ഹീറോയുടെ അടുത്ത് പറയുകയാണ്, ഈ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട് കേട്ടോ, അപ്പോഴത്തേക്ക് ഇവിടെ ഏതെങ്കിലും ആളുകളുടെ ഒരു ഹെൽമെറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അതായത് ഈ പടയിലുള്ള ആളുടെ കവചവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ആളെ സംഭവം ഞാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് ഞങ്ങളല്ല കൊന്ന, അതൊന്നും അറിയേണ്ട ആവശ്യമില്ല, ഞങ്ങൾ അതൊന്നും ചോദിക്കാനല്ല വന്നത്. പക്ഷേ ഞങ്ങളുടെ സുൽത്താൻ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു ദേശത്ത് നിന്ന് 1000 പടയാളികളെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്, തന്നേ പറ്റത്തുള്ളൂ, തരാതെ നിങ്ങൾക്ക് യാതൊരു വിധ ചോയ്സോ കാര്യങ്ങളോ ഇല്ല എന്ന് പറയുകയാണ്. ഉടനെ തന്നെ നമ്മുടെ രാജാവായ ഹീറോ പറയുകയാണ്, ഒരിക്കലും പറ്റത്തില്ല എന്ന് പറയുമ്പോഴത്തേക്ക് ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാളാണെങ്കിൽ നേരെ പോയിട്ട് ഒരു പെണ്ണിൻ്റെ ശരീരത്തിൽ കയറി പിടിക്കുകയാണ്, നമ്മുടെ ഹീറോയ്ക്ക് ദേഷ്യം വരണം, മിണ്ടായിരുന്നോളം ഞാൻ എൻ്റെ സ്വഭാവം മാറ്റിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഹീറോ ഭയങ്കരമായിട്ട് റൂഡായിട്ട് തന്നെ സംസാരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഹീറോ പറയുകയാണ്, നമ്മളാണെങ്കിൽ വളരെ സമാധാനത്തിലല്ലേ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള തീരുമാനവും കാര്യങ്ങളൊക്കെ എടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹീറോ ചോദിക്കുന്നുണ്ട്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, സുൽത്താൻ്റെ ആഗ്രഹം നിറവേറ്റിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് പടയാളികൾ അവിടെ നിന്ന് പോവുകയാണ്. നമ്മുടെ ഹീറോ കൊച്ചിലെ തന്നെ അവിടെ ആയിരുന്നതുകൊണ്ട് ആ ഒരു പടയിലായിരുന്നതുകൊണ്ട് ഈ ഒരു സുൽത്താൻ്റെ മകനുമായിട്ട് നല്ല കമ്പനി ആയിരിക്കും. അപ്പോൾ അയാളെ കാണാനായിട്ട് നമ്മുടെ ഹീറോ ഇപ്പോൾ പോവുകയാണ്, ആ ഒരു ദേശത്തെത്തുകയാണ്. അവിടെ പോയിട്ട് ആ ഒരു സുൽത്താൻ്റെ മകൻ്റെ ആ ഒരു ടെൻറ്റിൻ്റെ അകത്ത് കയറിയതിന് ശേഷം അയാളുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോഴത്തേക്ക് അയാൾ പറയുകയാണ്, നമ്മൾ തമ്മിൽ വളരെ കമ്പനിയും കാര്യങ്ങളൊക്കെയാണ്, നല്ല ഫ്രണ്ട്ഷിപ്പും ഒക്കെയാണ്, പക്ഷേ എൻ്റെ അച്ഛൻ്റെ ആ ഒരു അധികാരവും അതുപോലെ തന്നെ അയാളുടെ ആജ്ഞയും ലംഘിക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല എന്ന് പറയുകയാണ്. എടാ ഇതുപോലെ തരാനൊന്നും പറ്റില്ല, പക്ഷേ ഞാൻ വേണമെങ്കിൽ വന്നോളാം, നിനക്കറിയാലോ ഞാനാണെങ്കിൽ 1000 പടയാളികളുടെ ഗുണം ചെയ്യുമെന്ന് പറയുമ്പോഴത്തേക്ക് നിന്നെ എനിക്ക് വേണ്ട, 1000 പടയാളികൾ തന്നെ എനിക്ക് വേണം എന്ന് പറഞ്ഞു നിൽക്കുകയാണ്. അതിനുശേഷം പറയുന്നുണ്ട്, ഈ ഒരു 1000 പടയാളികൾ ഒരുവനായിട്ട് നിൻ്റെ മകനെയും കൂടി നീ വിടേണ്ടതാണ് എന്ന് പറയുന്നു. ഈ ഒരു കാര്യത്തിലാണെങ്കിൽ നമ്മുടെ ഹീറോ ഇപ്പോൾ സമ്മതിക്കുകയാണ്, തൻ്റെ മകനെ പടയിലേക്ക് ചേർക്കാനായിട്ട് ഇയാൾ റെഡിയായിരിക്കുകയാണ്. അവിടെ ഒപ്പിട്ടൊക്കെ കൊടുക്കുകയാണ്. അതിനുശേഷം നേരെ തൻ്റെ നാട്ടിലേക്ക് വരികയാണ്. വന്നിട്ട് തൻ്റെ ഭാര്യയ്ക്കാണെങ്കിൽ ആദ്യമേ തന്നെ ഒരു സമ്മതം കൊടുക്കുമായിരുന്നു തൻ്റെ മകനെ ഇതുപോലെ വിൽക്കില്ല എന്ന്. പക്ഷേ ആ ഒരു വാക്ക് ഇപ്പോൾ ലംഘിക്കേണ്ടി വന്നിരിക്കുകയാണ്. ഇപ്പോൾ പടയിലേക്ക് ചേർക്കാനായിട്ട് തൻ്റെ മകനെയും കൊണ്ടുപോവുകയാണ്, എന്നാൽ തൻ്റെ ഭാര്യയ്ക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. എന്നാൽ ഇവർക്കിത് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം ടർക്കിക്കാരെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ആയുധം അതുപോലെ തന്നെ അവരുടെ പടയാളികളുടെ പിൻബലവും നോക്കിക്കഴിഞ്ഞാൽ ട്രാൻസ്ലേനിയൻ എന്ന് പറയുന്ന ഒരു രാജ്യം വെറും പുഷ്പം പോലെ അവർക്ക് നുള്ളിക്കളയാവുന്ന ഒരു രാജ്യമായിട്ടായിരിക്കും ഇരിക്കുക. അതുകൊണ്ടായിരിക്കും നമ്മുടെ ഹീറോ വരെ അദ്ദേഹത്തിൻ്റെ അച്ഛൻ അങ്ങോട്ടേക്ക് അയക്കുന്നത്. ഇപ്പോൾ അവിടെ പോയിട്ട് തൻ്റെ മകനും റെഡിയായിരിക്കുകയാണ്, അച്ഛാ ഞാൻ പോകാൻ റെഡിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഉണ്ടായിരിക്കുന്ന ടർക്കിയിലെ ആ ഒരു പടയുടെ തലവൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഓ നിൻ്റെ മകനെ കൊണ്ടുവരില്ല എന്ന് വിചാരിച്ചു, ഓ കൊണ്ടുവന്നിരിക്കുകയാണല്ലോ, ഇനി പൊളിക്കുമെന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് പറയുകയാണ്. ഉടനെ തന്നെ നമ്മുടെ ഹീറോ ആണെങ്കിൽ തൻ്റെ കയ്യിലുണ്ടായിരുന്ന വാളെടുത്ത് വെച്ചിട്ട് അവിടെ ഉണ്ടായിരുന്ന ഏകദേശം 20-30 പേരുണ്ടായിരുന്നു, അവരെല്ലാവരും വെട്ടി നിരത്തെയാണ് ഇപ്പോഴത്തേക്ക് യുദ്ധം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തുടങ്ങുകയാണ്. കാരണം ഒരു കാരണമില്ലാതെ അവരുടെ പടയെ ഇങ്ങനെ കൊന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ സ്വാഭാവികമായിട്ടും ടർക്കിക്കാർക്ക് ദേഷ്യം വരും, അവരാണെങ്കിൽ ഉള്ള എല്ലാ ആൾക്കാരെയും കൊണ്ട് യുദ്ധത്തിനും വരും. അവിടെ ഹീറോ ആണെങ്കിൽ തൻ്റെ ഭാര്യയും മകനെയും അതുപോലെ തന്നെ കൂടെ ഉണ്ടായിരുന്നവരെ നേരെ കൊട്ടാരത്തിലേക്ക് അയക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ഹീറോ കുതിരയും എടുത്തുകൊണ്ട് എവിടെയൊക്കെയോ പോവുകയാണ്. പോകുന്ന വഴിയിൽ നമ്മളെ കാണിക്കുന്ന ആ ഒരു മലയുണ്ടായിരുന്നു, അതായത് നേരത്തെ നമ്മൾ കണ്ട ഡ്രാക്കുളയുടെ അതേ മല.
ആ ഒരു മലയെ കയറിയിട്ട് ഈ ഒരു ഗുഹയ്ക്കകത്തേക്ക് പോവുകയാണ്. ഗുഹയ്ക്കകത്ത് പോകുമ്പോഴത്തേക്ക് ഈ ഒരു ഡ്രാക്കുളയുടെ രൂപം നേരെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നു. വളരെയധികം പരിഭ്രമിച്ചു പോകുന്ന നമ്മുടെ ഹീറോയെ കണ്ട ഉടനെ തന്നെ ഡ്രാക്കുള കാര്യം പറയുന്നുണ്ട്, നിന്റെ മനസ്സിൽ എന്തോ ഉണ്ട്, നീ നല്ലവനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നീ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഹീറോയുടെ കയ്യിലുള്ള മോതിരം ജ്വലിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു പ്രകാശം എനിക്ക് ഡിസ്റ്റർബൻസ് ആണ്, അതുകൊണ്ട് അത് മാറ്റി എന്ന് ഡ്രാക്കുള പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ഹീറോ പറയുകയാണ്, ഇതുപോലെ ഉടനെ തന്നെ ടർക്കിക്കാർ ഞങ്ങളുമായിട്ട് യുദ്ധത്തിന് വരും, എന്നാൽ ഞങ്ങളുടെ കയ്യിൽ ആയുധനബലവും അതുപോലെ തന്നെ പടയാളികളുടെ എണ്ണവും ഞങ്ങളിൽ കുറവാണ്, അതുകൊണ്ട് നീ എനിക്ക് കുറച്ച് ശക്തികൾ തരണം, അപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ജയിക്കാനായിട്ട് സാധിക്കൂ എന്ന് നമ്മുടെ ഹീറോ പറയുകയാണ്. ആ ഹാ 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 എന്നൊക്കെ പറഞ്ഞ് ചിരിച്ച് നീയാണ് എന്നെ രക്ഷിക്കാൻ പോണത് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ആ ഒരു ഡ്രാക്കുള അവിടെ കിടന്ന് ചിരിക്കുന്നത്. ഉടനെ അവിടെ ഉണ്ടായിരുന്ന ഒരു തലയോട്ടി പൊട്ടിക്കുകയാണ്. അതിനുശേഷം ഡ്രാക്കുള സ്വന്തം കൈ കടിച്ച് മുറിച്ച് ആ ഒരു ബ്ലഡ് ആ ഒരു തലയോട്ടിയിലേക്ക് ഇടുകയാണ്. അതിനുശേഷം ഈ ഒരു ബ്ലഡ് ഹീറോയുടെ അടുത്ത് കുടിക്കാനായിട്ട് ആവശ്യപ്പെടുകയാണ്. ഇത് കുടിച്ചാൽ ഉടനെ തന്നെ നിനക്ക് ശക്തികൾ ലഭിക്കും, നിനക്ക് ചെറിയ അനക്കങ്ങൾ വരെ വളരെ നല്ലൊരു ശബ്ദത്തിൽ കേൾക്കാനായിട്ട് സാധിക്കും, ദൂര കാഴ്ച കൂടും, വളരെ നല്ലൊരു ബലവാനായും, അതുപോലെ തന്നെ മുറിവുകൾ ഉണ്ടായ തൽക്ഷണം അതൊക്കെ മാറി മറിയും എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും നമ്മുടെ ഡ്രാക്കുള പറയുന്നത്. പക്ഷേ ഞാൻ എന്താണ് നിനക്ക് തരേണ്ടത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹീറോ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഒരു കാര്യം പറയുകയാണ്, വേറെ ഒന്നുമല്ല, ഈ ഒരു ബ്ലഡ് കുടിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഈ ഒരു ശക്തിയും വെറും 3 ദിവസങ്ങൾ മാത്രമേ നിലനിൽക്കത്തുള്ളൂ. പക്ഷേ ഇത് കുടിച്ചു കഴിഞ്ഞാൽ നിനക്കുണ്ടാകുന്ന ചെറിയ ചെറിയ മാറ്റങ്ങളും അതുപോലെ തന്നെ നിനക്കൊരു പ്രത്യേകതയും ഉണ്ടായിരിക്കും. വേറെ ഒന്നുമല്ല, ഈ ഒരു 3 ദിവസങ്ങൾ കഴിഞ്ഞാൽ നിനക്ക് വേറൊരാളെ ബ്ലഡ് കുടിക്കാനായിട്ട് നീ തയ്യാറാവും. ആ ഒരു ബ്ലഡ് നീ കുടിച്ചു കഴിഞ്ഞാൽ നിനക്ക് വീണ്ടും ശക്തി ലഭിക്കും, അതുപോലെ തന്നെ എനിക്ക് മോചനവും ലഭിക്കും. ഇങ്ങനെ പറയുകയാണ്. അതായത് വേറെ ഒന്നുമല്ല, ഇപ്പോൾ ഈ ബ്ലഡ് കുടിക്കാതിരുന്ന് കഴിഞ്ഞാൽ വീണ്ടും ശക്തികളെല്ലാം തീർന്നു കഴിയും. അപ്പോൾ വളരെ വലിയൊരു ടാസ്ക് തന്നെയാണ്. ഇൻ കേസ് നമ്മുടെ ഹീറോ ഈ ഒരു കാര്യത്തിൽ നിന്ന് പുറത്തു വരാതെ ബ്ലഡ് വീണ്ടും കുടിക്കാനായിട്ട് പോവുകയാണെങ്കിൽ അദ്ദേഹം ഒരു വാമ്പയർ അല്ലെങ്കിൽ ഈ ഒരു ബ്ലഡ് കുടിക്കുന്ന ആൾക്കാരെ കൊന്നു തിന്നുന്ന ഒരു നരഭോജി പോലെയൊക്കെ ആയിത്തീരും. അത് തൻ്റെ രാജ്യത്തിനും വളരെയധികം ദുരൂഹമായ ഒരു സാഹചര്യം ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഹീറോ വളരെയധികം ടെൻഷനിലായിരിക്കും. ഒന്നും പറയുന്നില്ല, അതിനുശേഷം നേരെ ഇതെടുത്ത് കുടിക്കുന്നുണ്ട്. ബോധം വരുന്ന നമ്മുടെ ഹീറോ എഴുന്നേറ്റ് നോക്കുമ്പോഴത്തേക്ക് താൻ വെള്ളച്ചാട്ടത്തിൻ്റെ താഴെയായിരിക്കും ഉണ്ടായിരിക്കുക. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ തൻ്റെ കയ്യിലുള്ള മോതിരം ഇപ്പം പൊള്ളുന്നത് പോലെ തോന്നുകയാണ്. അതിനെങ്ങനെ ഊഴിയെടുത്തതിന് ശേഷം അവിടെ നിന്ന് എഴുന്നേൽക്കാനായിട്ട് നോക്കുമ്പോഴത്തേക്ക് താൻ അവിടെ തൊട്ട ആ പാറ പൊട്ടി പൊടിഞ്ഞു പോവുകയാണ്. അതോടൊപ്പം തന്നെ കാട്ടിലുള്ള എല്ലാ മൃഗങ്ങളുടെയും ശബ്ദങ്ങൾ ഇങ്ങനെ വേർതിരിച്ച് കേൾക്കാനായിട്ട് നമ്മുടെ ഹീറോയ്ക്ക് സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ദൂരക്കാഴ്ച, അതായത് ഇപ്പോൾ ആകാശത്ത് നോക്കിക്കഴിഞ്ഞാൽ നക്ഷത്രങ്ങളെ ഇപ്പോൾ മേഘങ്ങൾ കീറിമുറിച്ച് കാണാനായിട്ടുള്ള ശക്തിയും നമ്മുടെ ഹീറോയ്ക്ക് ലഭിച്ചിരിക്കുകയാണ്. ടർക്കിക്കാരാണെങ്കിൽ ഇപ്പോൾ പടയായിട്ട് ഇങ്ങോട്ട് വരുന്നത് പറഞ്ഞിട്ട് നമ്മുടെ ഹീറോ അങ്ങോട്ടേക്ക് ഓടുകയാണ്. ഓടുന്ന സമയത്ത് വവ്വാലുകൾ തന്നെ നമ്മുടെ ഹീറോയെ അവിടേക്ക് കൊണ്ടുവിടുകയാണ്. ഈ ഒരു ശക്തിയും എനിക്കുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കോട്ടയിലേക്ക് കയറി തൻ്റെ ഭാര്യയും മകനെയും കണ്ടതിന് ശേഷം യുദ്ധത്തിലേക്ക് ഇറങ്ങുകയാണ്. അവിടെ തൻ്റെ ഫ്രണ്ടിൽ കണ്ട ഏതൊരാളെയും ഒരു ചെറിയൊരു ഉറുമ്പിനെ പോലും വെറുതെ വിടാതെ അവിടെ നിന്ന് കൊന്നു തള്ളുന്ന നമ്മുടെ ഹീറോയെ കാണിക്കുകയാണ്. എല്ലാവരും കൊന്നു തള്ളിയിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇതെങ്ങനെയാണ് ചെയ്തത്. ഈ കാര്യങ്ങളൊന്നും എൻ്റെ അടുത്ത് ചോദിക്കേണ്ട ആവശ്യമില്ല, ഞാൻ പിന്നെ എല്ലാം വേണമെങ്കിൽ പറഞ്ഞുതരാമെന്ന് നമ്മുടെ ഹീറോ പറയുകയാണ്. ഇപ്പോൾ ട്രാൻസ്ഫറിലുള്ള എല്ലാവരെയും കൊണ്ട് നമ്മുടെ ഹീറോ ഒരു മരണ മേഖലയിലേക്ക് പോവുകയാണ്. അവിടെ ഒരു കൊട്ടാരം ഉണ്ടായിരുന്നു, അവിടേക്ക് പോയി കഴിഞ്ഞാൽ വളരെയധികം സേഫ് ആയിരിക്കും എന്ന് പറഞ്ഞിട്ടായിരിക്കും ഹീറോ കൊണ്ടുപോകുന്നത്. കാരണം ആ ഒരു സ്ഥലത്തേക്ക് ഈ ഒരു ടർക്കിക്കാരുടെ ക്യാനൻ്റെ അറ്റാക്സും കാര്യങ്ങളൊന്നും എത്തത്തില്ല. അവിടെ ഇപ്പോൾ കാലാൾ പടയ്ക്ക് മാത്രമേ കയറാനായിട്ട് സാധിക്കത്തുള്ളൂ. വളരെ പ്ലാൻ ചെയ്തായിരിക്കും അവിടേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ ഇവർ പോകുന്ന വഴിയിലും ചെഞ്ചും കാര്യങ്ങളൊക്കെ അടിച്ചടിച്ചായിരിക്കും പോവുക. അങ്ങനെ നമ്മുടെ ഹീറോ ഇപ്പോൾ ഒരിടത്തേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ തന്നെ അവർ സ്റ്റേ ചെയ്യുകയാണ്. ഹീറോയിനെ കാണിക്കുകയാണ്. ഇപ്പോൾ ഹീറോയിൻ്റെ കഴുത്തിലുള്ള ബ്ലഡ് ഓട്ടമൊക്കെ നമ്മുടെ ഹീറോയ്ക്ക് വളരെ വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ 3 ദിവസത്തേക്ക് നമ്മുടെ ഹീറോയ്ക്ക് ബ്ലഡിനോടുള്ള ആർത്തിയും ആവേശവും കൂടുതലായിരിക്കും. ഈ ഒരു 3 ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹീറോ പഴയതായിട്ട് നോർമലായിട്ട് മാറുകയായിരിക്കും. എന്നാൽ നമ്മുടെ ഹീറോ ഈ ഒരു 3 ദിവസത്തെ പരീക്ഷണ ദിവസങ്ങൾ വിജയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ബ്ലഡ് കാണുമ്പോഴത്തേക്ക് പല രീതിയിലുള്ള ഇല്യൂഷനും കാര്യങ്ങളൊക്കെ ഇയാളുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വരികയാണ്. ഇതെല്ലാം മറികടക്കാനായിട്ട് നമ്മുടെ ഹീറോ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ വേറൊരു സ്ഥലത്തേക്ക് പോയി കിടക്കുകയാണ്. പുറത്തേക്ക് വരുമ്പോഴത്തേക്കാണെങ്കിൽ ഒരാൾ അവിടെ വരികയാണ്, നമ്മുടെ ഹീറോയെ നോക്കി വരികയാണ്. അതിനുശേഷം അയാൾ പറയുകയാണ്, നീ എന്തിനാണ് എന്നെ ഫോളോ ചെയ്ത് വരുമ്പോൾ ചോദിക്കുമ്പോഴത്തേക്ക്, ഞാൻ നിന്നെയല്ല ഈ വവ്വാലുകളെ നോക്കിയാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞിട്ട് അയാൾ സ്വന്തമായിട്ട് തൻ്റെ കൈ അറുത്തിട്ട് ഒരു പാത്രത്തിൽ ബ്ലഡ് വെച്ച് കൊടുക്കുകയാണ്. ബ്ലഡ് കുടിക്കാനായിട്ട് ആവശ്യപ്പെടുകയാണ്. നീ എന്താണ് ചെയ്യുന്നത്, എന്നെ പരീക്ഷിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഒരു മതിലിൽ കയറ്റി ചേർത്ത് വയ്ക്കുകയാണ്. അതിനുശേഷം അവൻ അവിടെ നിന്ന് മാറ്റി വിടുന്നു. അടുത്തതായിട്ട് കാണിക്കുന്നത് ടർക്കിയിലുള്ള പടയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു യുദ്ധം നടന്ന ഭൂമിയിലേക്ക് വരികയാണ്. ആ ഒരു തലവനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർ വന്നിട്ട് നോക്കുമ്പോഴത്തേക്ക് ഒരാളെ
മാത്രമേ നമ്മുടെ ഹീറോ ഇപ്പോൾ ജീവനോടെ വിട്ടിരിക്കുകയാണ്. നിനക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെട്ടോ എന്ന് നമ്മുടെ ഹീറോ ചോദിക്കാനായിട്ടും അവനെടുത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ടർക്കി പടയാണെങ്കിൽ നേരെ നമ്മുടെ ഹീറോയുടെ ഈ ഒരു രാജ്യത്തിലേക്ക് യുദ്ധവുമായിട്ട് വളരെ വലിയൊരു സൈന്യവുമായിട്ട് വരികയാണ്. നമ്മുടെ ഹീറോയെ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്ത് പാടും കാര്യങ്ങളൊന്നുമില്ല, ഇന്നലെ കണ്ട ഒരു മുറിവുകളുമില്ല. അതൊക്കെ കാണുമ്പോഴത്തേക്ക് ഹീറോയിന് എന്തൊക്കെയോ സംശയമുണ്ട്. അതുപോലെ തന്നെ നിൻ്റെ ശരീരത്തിന് എന്താണ് പറ്റിയത്? അതിനോടൊപ്പം തന്നെ നമ്മുടെ ഹീറോ തന്നെ മോതിരം മൂരിട്ടൊരു മാല പോലെ അണിഞ്ഞിരിക്കുകയായിരിക്കും, അവിടെ നിന്ന് ഇങ്ങനെ പുകയും വരുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഈ സംഭവിക്കുന്നത് എന്ന് പറഞ്ഞ് ചോദിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഹീറോ നേരെ ഒരു വാതിൽ തുറക്കുന്നുണ്ട്. വെയിലടിക്കുമ്പോഴത്തേക്ക് ഹീറോയുടെ ശരീരം പൊള്ളിപ്പോവുകയാണ്. ഇത് കണ്ടിട്ട് ഹീറോയിൻ വളരെയധികം ഞെട്ടുകയാണ്. എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഇതുപോലത്തെ കാര്യങ്ങളെല്ലാം ഹീറോ ഇപ്പോൾ ഹീറോയിൻ്റെ അടുത്ത് പറയുകയാണ്. അടുത്തതായിട്ട് നോക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ ഈ ഒരു ടർക്കിപ്പടയാണെങ്കിൽ ഈ ഒരു കാട്ടിൻ്റെ അകത്തേക്ക് കയറിയിരിക്കുകയാണ്. കാട്ടിനകത്ത് കയറിയ ഉടനെ തന്നെ നമ്മുടെ ഹീറോ ഇതെല്ലാം പ്ലാൻ ചെയ്തായിരിക്കും ചെയ്തിരിക്കുക. കാരണം പുറത്താവുമ്പോഴത്തേക്ക് അവിടെ പ്രകാശവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ അവർ വൈകുന്നേരങ്ങളിലൊക്കെ യുദ്ധത്തിന് വന്നു കഴിഞ്ഞാൽ ഹീറോയ്ക്ക് ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ കാട് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇരുട്ടും കാര്യങ്ങളുള്ളതായിരിക്കും. അപ്പോൾ നമ്മുടെ ഹീറോയ്ക്ക് എപ്പോൾ വേണമെങ്കിലും യുദ്ധത്തിന് ഇറങ്ങാവുന്ന ആ ഒരു സാഹചര്യം എന്നുകൊണ്ട് ആ സമയമാണെങ്കിൽ ടർക്കിപ്പടയിലുള്ള എല്ലാ വ്യക്തികളെയും നമ്മുടെ ഹീറോ ഇപ്പോൾ ജാനും പീനും വെട്ടി കീറുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഹീറോയുടെ പടയിലുണ്ടായിരുന്ന പടത്തലവനെ അവർ കൊല്ലുകയാണ്. അങ്ങനെ കൊന്ന ആ ഒരാളെയും നമ്മുടെ ഹീറോ ഇപ്പോൾ കൊല്ലുകയാണ്. അതോടൊപ്പം തന്നെ ഹീറോയുടെ വൈഫിനെ, അതായത് നമ്മുടെ ഹീറോയിനെ ഇപ്പോൾ ഒരാൾ കൊല്ലാനായിട്ട് നിൽക്കുകയാണ്. ഹീറോ എന്തൊക്കെയോ കാണിച്ച് അയാളുടെ ശ്രദ്ധ തിരിക്കുന്നുണ്ട്. പെട്ടെന്ന് ഫ്രണ്ടിൽ വന്നിട്ട് ഭാ എന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ട്. പേടിപ്പിക്കുന്ന സമയത്ത് അയാൾ അടുത്തുണ്ടായിരുന്ന ഒരു കുഴിയിലേക്ക് വീണ് മരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഹീറോ നേരെ ഈ ഒരു ആൾക്കാരെല്ലാം ടെൻഡടിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് വരികയാണ്. നിങ്ങൾ സ്വാതന്ത്ര്യമായിട്ടും വളരെ സമാധാനത്തോടെയും കിടന്നുറങ്ങണമെങ്കിൽ നിങ്ങളുടെ കൈകളിൽ ആയുധങ്ങൾ വേണമെന്ന് പറഞ്ഞിട്ട് കുറേ ആയുധങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്ന ചെറിയ കുട്ടികൾ ഉൾപ്പെടെ അവിടെ എല്ലാവർക്കും കൊടുക്കുകയാണ്. അടുത്തതായിട്ട് കാണിക്കുന്ന ഒരു സീൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഹീറോയ്ക്ക് ഇപ്പോൾ എന്തൊക്കെയോ ശക്തികളുണ്ടെന്ന് ഈ ഒരു ടർക്കിയിലുള്ള ആൾക്കാരിപ്പോൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സുൽത്താനായിരിക്കും കാര്യങ്ങളൊക്കെ അറിയുന്നത്. അതോടൊപ്പം തന്നെ തൻ്റെ മകൻ്റെ അടുത്ത് ഈ ഒരു കാര്യം പറയുന്നുമുണ്ടായിരുന്നു. ഈ ഒരു പടയിലുള്ള ആൾക്കാർ ഈ ഒരു ശക്തി കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെ വിട്ട് ഓടിപ്പോകും, അവസാനം നമ്മൾ തോറ്റു പോകും എന്ന് പറയുമ്പോഴത്തേക്ക് സുൽത്താൻ്റെ മകൻ പറയുകയാണ്, അവർ ഈ ഒരു സംഭവം കണ്ടാലല്ലേ ഓടത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവരുടെ എല്ലാവരെയും കണ്ണുകൾ കെട്ടിവിടുകയാണ്. നിങ്ങൾ എന്നെ ഫോളോ ചെയ്യണം എന്നിട്ട് സുൽത്താൻ്റെ മകൻ പറയുന്നുണ്ട്. അങ്ങനെ ഇവർ നേരെ യുദ്ധത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഹീറോയുടെ മകൻ ഒരു സാധനം ചോദിക്കുന്നുണ്ട്, അതായത് ഈ റൂമിലേക്ക് എന്തിനാണ് പോകുന്നത്, ഈ റൂം എന്താണ് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുമ്പോഴത്തേക്ക് ഇത് വളരെയധികം നിഗൂഢതകൾ നിറഞ്ഞ മുറിയാണ്, നീ അവിടേക്ക് പോകേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഹീറോ ഇങ്ങനെ നടന്നു പോകുമ്പോഴത്തേക്ക് ഒരാൾ പറയുകയാണ്, നീ ഒരു തീയ ശക്തിയാണ് അല്ലെങ്കിൽ നീ ഒരു ദുഷ്ടശക്തിയാണ്, അതുപോലെ തന്നെ നീ ഇതുപോലെ ഞങ്ങളുടെ നാശത്തിന് കാരണമാകും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുകയാണ്. അങ്ങനെ അല്ല എങ്കിൽ നീ ഈ സൂര്യപ്രകാശം അനുഭവിക്കുമെന്ന് പറയുകയാണ്. ഉടനെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു തുണിയാണെങ്കിൽ കീറിവിടുകയാണ്. ഈ ഒരു തുണി കീറുന്നതോടുകൂടി തന്നെ സൂര്യപ്രകാശം അകത്തേക്ക് അടിക്കുകയും ഹീറോയുടെ ശരീരം പൊള്ളാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. ഉടനെ തന്നെ ഇയാളാണെങ്കിൽ ഉള്ള എല്ലാവരുടെ അടുത്തും പറയുകയാണ്, ഇതുപോലെ ഒരു ദുഷ്ടശക്തിയാണ്, ഞങ്ങളെ ഇപ്പോൾ കൊന്നുകളയും എന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെല്ലാവരെയും കൺവീൻസ് ചെയ്യിപ്പിക്കുകയാണ്. ആൾക്കാരെല്ലാവരും നമ്മുടെ ഹീറോ ഉണ്ടായിരുന്ന ആ ഒരു ടെൻറ്റിന് തീയിടുകയാണ്. അപ്പോഴത്തേക്ക് ഹീറോയിൻ വന്ന് പറയുകയാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്, നിങ്ങളൊന്ന് വെറുതെ എവിടെ എന്നൊക്കെ പറയുകയാണ്. അതിലൊന്നും ഈ ആൾക്കാർ തയ്യാറാകുന്നില്ല. അവസാനം ഇരുട്ടാവുകയാണ്. ഇരുട്ടാകുമ്പോഴത്തേക്ക് നമ്മുടെ ഹീറോയുടെ എല്ലാ ശരീരഭാഗങ്ങളും വീണ്ടും ഒന്നേന്നെ ആവുകയാണ്. അത് തിരിച്ചായതിന് ശേഷം ഹീറോ വെളിയിലിറങ്ങി വന്നിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്, അല്ലാതെ വെറുതെ നിങ്ങളെ കൊല്ലാനൊന്നുമല്ല, അല്ല എങ്കിൽ നിങ്ങൾക്കിപ്പോൾ കാണാമായിരുന്നു നിങ്ങളിപ്പോൾ ചത്തുപോയേനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഹീറോ ഭയങ്കരമായിട്ട് ഇമോഷണലി അതുപോലെ തന്നെ ഭയങ്കര സാഡും കാര്യങ്ങളൊക്കെയാണ്. അതോടൊപ്പം നല്ല ദേഷ്യവും ഹീറോയ്ക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ നോക്കുമ്പോഴത്തേക്ക് ടർക്കിഷ് പടയാണെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എണ്ണം ഭയങ്കരമായിട്ട് കൂടുതലായിരിക്കും. ആയിരക്കണക്കിനല്ല, പതിനായിരക്കണക്കിനല്ല, ലക്ഷക്കണക്കിന് ആൾക്കാരായിരിക്കും ആ ഒരു പടയിലുണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹീറോ ഇപ്പോൾ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. അങ്ങനെ ചിന്തിച്ചിരിക്കുന്ന ഒരു സമയത്തായിരിക്കും ഇപ്പോൾ ഒരു വവ്വാൽ അതുവഴി പറന്നു പോകുന്നത്. വവ്വാലുകളെ നിയന്ത്രിക്കാനായിട്ട് എനിക്ക് സാധിക്കുമോ എന്ന് നമ്മുടെ ഹീറോയ്ക്ക് ഒരു സംശയം തോന്നി. ഒരു സ്ഥലത്ത് പോയി നിന്നിട്ട് തൻ്റെ കൈ വെച്ചിട്ട് വവ്വാലുകളെ ആകർഷിപ്പിക്കുകയാണ്. ആ ഒരു കാര്യം വിജയകരമായി തന്നെ നമ്മുടെ ഹീറോ പൂർത്തിയാക്കുകയാണ്. ഇപ്പോൾ ലക്ഷക്കണക്കിന് വവ്വാലുകളായിരിക്കും നമ്മുടെ ഹീറോ കൺട്രോൾ ചെയ്ത് വെക്കുന്നത്. തൻ്റെ കൈ ആക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ വവ്വാലുകൾ പറക്കുകയാണ്. അപ്പോൾ ആ ഒരു വവ്വാലുകളെ വെച്ചിട്ട് ഇപ്പോൾ ഓരോന്നായിട്ട് ഓരോ പടകളെയും ഇപ്പോൾ അഴിക്കാനായിട്ട് നശിപ്പിക്കാനായിട്ട് നമ്മുടെ ഹീറോ ആരംഭിച്ചിരിക്കുകയാണ്. അങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ഈ ഒരു പടത്തവലനെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അവനെ കൊന്നു കഴിഞ്ഞാൽ ഈ പടകളെല്ലാം പേടിച്ചോടുക എന്ന് പറഞ്ഞിട്ട് നേരെ ഒരുത്തനെ പോയി കണ്ടുപിടിക്കുന്നുണ്ട്. പക്ഷേ അവനായിരിക്കില്ല യഥാർത്ഥത്തിൽ ഈ ഒരു പടയുടെ തലവൻ. നോക്കുമ്പോഴത്തേക്ക് ഇവർ രഹസ്യമായി ഒളിച്ചിരിക്കുന്ന ആ ഒരു കൊട്ടാരത്തിലേക്ക് ആ ഒരു പടയിലുള്ള ആൾക്കാരൊക്കെ കയറുകയാണ്. അതിനുശേഷം നമ്മുടെ ഹീറോയുടെ ഭാര്യയും മകനെ ഉപദ്രവിക്കാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. തൻ്റെ മകനെ അവിടെ നിന്ന് കൊണ്ടുപോകാനായിട്ട് നിൽക്കുമ്പോഴത്തേക്ക് ഹീറോയിനാണെങ്കിൽ ഭയങ്കരമായിട്ട് എതിർക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു മൽപ്പിടത്തിൻ്റെ ഇടയിലാണെങ്കിൽ ആ ഒരു കൊട്ടാരത്തിൻ്റെ ഗോപുരത്തിൽ നിന്നിട്ട് ഇവൾ താഴേക്ക് വീഴുകയാണ്. താഴേക്ക് വീഴാൻ
അവസാനമായിട്ട് ഇങ്ങനെ കിടക്കുകയായിരിക്കും. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് തന്നെ മകനെയും കൊണ്ടുപോവുകയാണ്. ഹീറോ ഈ കാര്യങ്ങളെല്ലാം കാണുകയാണ്. ഉടനെ തന്നെ ഹീറോയിൻ താഴേക്ക് വീഴുകയാണ്. ഹീറോ തൻ്റെ ശക്തി ഉപയോഗിച്ചിട്ട് നേരെ താഴേക്ക് പോകുന്നുണ്ട്. ഈ സമയം നോക്കിക്കഴിഞ്ഞാൽ ഹീറോയുടെ ശക്തി ഈ ഒരു പകലോടുകൂടി തീരുന്നതായിരിക്കും. ഹീറോയിനെ പിടിക്കാനായിട്ട് ഇങ്ങനെ താഴേക്ക് പോകുന്നുണ്ട്. എന്നാൽ നമ്മുടെ ഹീറോ താഴെ എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഹീറോയിൻ താഴേക്ക് എത്തുകയായിരിക്കും അവൾ മരിക്കുന്നുമുണ്ട്. എന്നാൽ പകുതി ജീവൻ അല്ലെങ്കിൽ ഒരു കാൽഭാഗം ജീവൻ മാത്രമേ ഹീറോയിൻ ഉണ്ടായിരുന്നുള്ളൂ. യാതൊരുവിധ രക്ഷയും അവൾക്കിനി ജീവിതത്തിലേക്ക് വരാനായിട്ട് സാധിക്കുന്നില്ല. നമ്മുടെ ഹീറോ ആണെങ്കിൽ അങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ തൻ്റെ മകനെ രക്ഷിക്കുക എന്നുള്ളത് രണ്ടുപേരുടെയും കർത്തവ്യമാണ്. അതുകൊണ്ട് തന്നെ ഹീറോയിൻ പറയുകയാണ്, എൻ്റെ ബ്ലഡ് കുടിക്കുന്നേ, അപ്പോഴത്തേക്ക് നിനക്ക് നിൻ്റെ ശക്തികൾ തിരിച്ചു കിട്ടും, അപ്പോഴത്തേക്ക് നിനക്ക് എല്ലാം ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് പറയുകയാണ്. നമ്മുടെ ഹീറോയ്ക്ക് യാതൊരുവിധ നിവൃത്തിയും തൻ്റെ മകനെ രക്ഷിക്കാനില്ലാതെ തന്നെ നേരെ ഹീറോയിൻ്റെ ബ്ലഡ് എടുത്ത് കുടിക്കുകയാണ്. ഇപ്പോഴത്തേക്ക് ഹീറോയ്ക്കാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ശക്തികൾ വീണ്ടും കിട്ടുകയാണ്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഗുഹയ്ക്കകത്തോണ്ടിരുന്ന ആ ഒരു ഡ്രാക്കുളയ്ക്ക് ശാപമോക്ഷം കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഹീറോ ആണെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന എല്ലാ മനുഷ്യർക്കും തൻ്റെ കൂട്ടാളികൾക്ക് എല്ലാവർക്കും പരിക്ക് പറ്റിയിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് തൻ്റെ ബ്ലഡ് എല്ലാവർക്കും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അവരെല്ലാവരും ഡ്രാക്കുളയായിട്ട് മാറുകയായിരിക്കും. ഇപ്പോൾ നേരെ ഇവരുടെ ഈ ഒരു പടയിലേക്ക് പോവുകയാണ്. അവർ വീണ്ടും യുദ്ധത്തിലേക്ക് തയ്യാറാവുകയാണ്. ഇപ്പോൾ ഈ ഒരു പടയിലുണ്ടായിരിക്കുന്ന മോസ്റ്റ് ഓഫ് ഒരു 90% ആൾക്കാരും ഡ്രാക്കുളയായിട്ട് പൂർണ്ണ രൂപം സ്വീകരിച്ചിരിക്കുകയാണ്. അവരിങ്ങനെ അടിച്ച് കൊല്ലുകയാണ് എല്ലാവരെയും. ഒന്നും നോക്കുന്നില്ല, ഒരു ദയയും ദാക്ഷിണ്യം കാണിക്കുന്നില്ല. തീർത്ഥങ്ങളെയാണ് ഇതിൻ്റെ ഇടയ്ക്ക് ഭയങ്കരമായിട്ടുള്ള VFX എഫക്ട്സും കാര്യങ്ങളും എല്ലാം ആഡ് ചെയ്യുന്നതോടുകൂടി തന്നെ സിനിമ വളരെ വലിയൊരു ത്രില്ലിംഗ് രീതിയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഹീറോ എല്ലാവരെയും തട്ടിക്കളഞ്ഞതിന് ശേഷം നോക്കുമ്പോഴത്തേക്ക് തൻ്റെ മകൻ ഇരിക്കുന്ന കൂടാരം കണ്ടുപിടിക്കുകയാണ്. അവിടെ നോക്കുമ്പോഴത്തേക്ക് സുൽത്താൻ്റെ മകനും ഉണ്ടായിരിക്കുക. അങ്ങനെ അയാളുമായിട്ട് യുദ്ധം ചെയ്യാനായിട്ട് പോകുന്ന സമയത്ത് അവിടെ തൻ്റെ വീക്ക്നെസ്സായ ഈ ലൈറ്റിൻ്റെ കാര്യങ്ങളെല്ലാം ഇയാൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അവിടെ നിറയെ കോയിനും കാര്യങ്ങളെല്ലാം എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കും. നമ്മുടെ ഹീറോയ്ക്ക് ശക്തി അവിടെ കുറവുമായിരിക്കും. അങ്ങനെ അടിയൊഴിച്ച് വരികയാണ്. നമ്മുടെ ഹീറോയുടെ ശക്തികൾ ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വളരെ നല്ല രീതിയിൽ നമ്മുടെ ഹീറോ ഫൈറ്റ് ചെയ്യുന്ന സമയത്താണെങ്കിൽ ഗോൾഡ് കോയിനും സിൽവർ കോയിനും കാര്യങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ എറിയുമ്പോഴത്തേക്ക് ആ ഒരു ലൈറ്റ് അടിച്ചിട്ടും അത് ശരീരത്തിൽ കൊള്ളുമ്പോഴത്തേക്ക് ഹീറോയ്ക്ക് ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളും ഉണ്ടായിട്ട് ഹീറോയ്ക്ക് നേരെ ഫൈറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ഹീറോയെ അടിച്ച് താഴെ ഇടുകയാണ്. നെഞ്ചത്ത് കത്തി കുത്താനായിട്ട് വരുന്ന സമയത്ത് ഹീറോ ഓട്ടോമാറ്റിക്കലി വവ്വാലായിട്ട് മാറുകയും ആ ഒരു കത്തി നേരെ ഈ ഒരു എതിരിയുടെ നെഞ്ചത്തേക്ക് കുത്തി ഇറക്കി കൊല്ലുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഹീറോ ആണെങ്കിൽ തൻ്റെ മകനെ മോചിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ആ ഒരു വലിയ പടയുടെ നടുക്ക് തൻ്റെ മകൻ മാത്രമായിരിക്കും മനുഷ്യനായിട്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുക. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ നമ്മുടെ ഹീറോയ്ക്ക് ഇതുപോലെ പൈശാചികമായ ശക്തികളുണ്ടെന്നും പറഞ്ഞിട്ട് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അയാളുടെ കയ്യിൽ ഒരു കുരിശും ഉണ്ടായിരുന്നു. ഈ ഒരു കുരിശിനടുത്തേക്ക് ഈ ഒരു വാമ്പയറും കാര്യങ്ങളൊന്നും അടുക്കുന്നേയില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് തൻ്റെ മകനെ ഇപ്പോൾ ഏൽപ്പിക്കുകയാണ്. ഈ ഒരു ഡ്രാക്കുളയുടെ അടുത്ത് തൻ്റെ മകൻ ഇരുന്ന് കഴിഞ്ഞാൽ തൻ്റെ മകനെയും അവർ ഇതുപോലെ ഡ്രാക്കുളയാക്കും അല്ലെങ്കിൽ കൊന്നുകളയുമെന്ന് പേടിച്ചിട്ടായിരിക്കും ഇയാളുടെ അടുത്തേക്ക് ആക്കുന്നത്. അപ്പോഴത്തേക്ക് സൂര്യൻ ഉദിക്കുകയാണ്. എല്ലാവരുടെയും ശരീരത്തിലേക്ക് പൊള്ളലുകളേക്കും അതുപോലെ തന്നെ അവരെല്ലാവരും അവിടെ നിന്ന് വെറും നശൂനങ്ങൾ അല്ലെങ്കിൽ ഒരു അസ്ഥികൂടം വെറും അസ്ഥികൂടങ്ങളായിട്ട് അവിടെ നിന്ന് മാറിപ്പോവുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഹീറോ നോക്കിക്കഴിഞ്ഞാൽ താനും മരിക്കുകയായിരിക്കും. അതിനുശേഷം നമ്മുടെ ഹീറോയുടെ അടുത്തേക്ക് ഒരാൾ തൻ്റെ കുറേ ബ്ലഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ആദ്യമേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാളാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഹീറോയെ രക്ഷിച്ചു കൊണ്ടുപോയതിന് ശേഷം ബ്ലഡും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു പോകുന്നു. നമ്മുടെ ഹീറോയുടെ മകനായിരിക്കും ഇപ്പോൾ ട്രാൻസൻ മേലിയുടെ രാജാവ് എന്ന് പറയുന്നത്. അവിടെ സ്കിപ്പായതിന് ശേഷം അടുത്തതായിട്ട് കാണിക്കുന്നത് മോഡേൺ വേൾഡ് ആയിരിക്കും. നമ്മുടെ ഹീറോ ഇപ്പോഴും ജീവനോടെയുണ്ട്. കാരണം തനിക്കുള്ള ഈ ഒരു ശക്തി കൊണ്ട് തന്നെ ബ്ലഡ് വെറുതെ കുടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇമ്മോർട്ടലായിട്ട് ജീവിക്കാനായിട്ട് നമ്മുടെ ഡ്രാക്കുളയ്ക്ക് സാധിക്കും. അങ്ങനെ മോഡേൺ വേൾഡിലെ തൻ്റെ ഭാര്യയുമായിട്ട് വളരെയധികം സാദൃശ്യമുള്ള ഒരു പെണ്ണിനെ കാണുന്നുണ്ട്. ഇപ്പോൾ നോക്കുമ്പോഴത്തേക്ക് ഈ ഒരു പെണ്ണ് നമ്മുടെ ഹീറോ എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു കെമിസ്ട്രി വർക്കൗട്ട് ആവുകയാണ്. അതോടൊപ്പം തന്നെ വേറൊരാളെയും അവിടെ കാണിക്കുന്നുണ്ടായിരുന്നു. ആരാന്ന് പറഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് ഈ ഒരു ഗുഹയ്ക്കകത്ത് നിന്ന് ശാപമോക്ഷം കിട്ടി നമ്മുടെ ഹീറോയെ ഡ്രാക്കുളയാക്കിയ അതേ വ്യക്തി. അപ്പോൾ ഇയാൾ ഇങ്ങനെ വേറൊരു വലിയൊരു സംഭവം അല്ലെങ്കിൽ വേറൊരു കഥയിലേക്ക് ഈ ഒരു സിനിമ വീണ്ടും വഴിത്തെളിവാകുകയാണ്. അങ്ങനെ ഇതോടുകൂടി നമ്മുടെ സിനിമ ഇവിടെ അവസാനിക്കുകയാണ്.